ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്താണ്. നിങ്ങൾ കരുതും ഞങ്ങൾ വല്ല ബേർഡ് സാങ്ച്വറി പോയതാണോ എന്ന്. പക്ഷെ അല്ല കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന ബേർഡ്സാണിത്. ഞങ്ങളുടെ നെയ്ബറിൻ്റെ മുറ്റത്ത് എപ്പോഴും ഇങ്ങനത്തെ ബേർഡ്സ് ഉണ്ടാവും. ഫുൾ പാരറ്റ്സാണ്. വെറൈറ്റി ആയിട്ടുള്ള പാരറ്റ്സൊക്കെയാണ്. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കൊക്കാട്ടോ എന്നൊക്കെയാണ് പേര്. കണ്ട അതിനെ പിജിയനെ പോലെയൊക്കെ തോന്നും, പക്ഷെ അത് പാരറ്റാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള പല കളറിലുള്ള പാരറ്റ്സ് ഉണ്ട്. ശരിക്കും ബേർഡ് സാങ്ച്വറി പോയ പോലെയുണ്ട് എല്ലാ ബേർഡ്സിനെയും കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ബേർഡ്സാണ്. നല്ല വെയിലായിരുന്നു, അതുകൊണ്ട് അധികം ക്ലിയർ ആയിട്ട് അവരെ കാണാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ആ മരത്തിലൊക്കെ നല്ല ഭംഗിയുള്ള ബേർഡ്സ് ആയിരുന്നു. നെക്സ്റ്റ് ടൈം ഞങ്ങൾ പോകുമ്പോൾ ഇങ്ങനെ കാണുവാണെങ്കിൽ നന്നായിട്ട് വീഡിയോ എടുക്കാമേ. ഈ ബേർഡ്സ് ഇവിടെ എല്ലായിടത്തും കാണുന്നതാണ്. ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള
പാരറ്റ്സിനെയൊക്കെയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്ത് പോയപ്പോഴത്തേക്ക് ഇങ്ങനെ മൈതാനത്ത് കുറേ പാരറ്റ്സ് വന്നേക്കണായിരുന്നു. അപ്പം ഞാൻ കരുതി ശരിക്കും പിജിയനാണ്, പക്ഷേ അത് പാരറ്റ്സാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെയൊക്കെയാണ് കാശ് കൊടുത്ത് വാങ്ങുന്നത്, പക്ഷെ ഇവിടെ എപ്പോഴും കാണുന്ന കിളികളാണത്. പിന്നെ ഈ നെയ്ബർ അത് അവരെ വളർത്തുന്നതല്ല, പക്ഷെ അവർക്ക് ഫുഡായിട്ട് സീഡ്സും വെള്ളവും അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കും. അതുകൊണ്ടാണ് ഇവരിങ്ങനെ വരുന്നത്. എപ്പോഴും കാണാൻ പറ്റും വൈകിട്ടൊക്കെ ഇങ്ങനെ. താങ്ക് യു ഫോർ വാച്ചിങ്. വിൽ സീ യു ഇൻ അനദർ വീഡിയോ.